അടുത്ത നമ്മുടെ പ്രൊഡക്ട്സ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഹോം ടെയിൽസിന്റെ തന്നെ ഫ്രിഡ്ജ് വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അപ്പം 3 വാട്ടർ ബോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പം 3 മൾട്ടി കളേർഡ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല കളേഴ്സ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് തൊട്ട് നോക്കുമ്പോൾ തന്നെ ഈ ഒരു ബോട്ടിലിനൊക്കെ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ദെൻ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ടുള്ളത് 999 ആണ്. ഇപ്പൊ നമുക്ക് ഓഫേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ 200 സംതിങ് റുപ്പീസിന് അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു 3 വാട്ടർ ബോട്ടിൽ. അപ്പോൾ ഇത്രയും നല്ല വാട്ടർ ബോട്ടിൽസ് നമുക്ക് 200 സംതിങ് റുപ്പീസിന് അവൈലബിൾ ആണെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ നല്ല ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്. നല്ല രീതിക്ക് നമുക്ക് അതായത് വാട്ടേഴ്സ് സ്റ്റോർ ചെയ്യാൻ പറ്റും. അതായത് ഇതിന്റെ ക്വാണ്ടിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ 100 ml ആണ് കേട്ടോ ഓരോ വാട്ടർ ബോട്ടിലും. അപ്പം 3 വാട്ടർ ബോട്ടിലാണ്. ഈ ഒരു ക്ലോഷർ ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. സിൽവർ ബേസ് ആയിട്ടുള്ള ആ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. 70% ഓഫേഴ്സിലാണ് നമുക്ക് ഇപ്പം ഈ 3 വാട്ടർ ബോട്ടിൽസും കൂടെ കിട്ടുന്നത്. ഒരു വാട്ടർ ബോട്ടിലിന്റെ റേറ്റ് അല്ല കേട്ടോ, ഈ ഒരു 3 കൂടെ നമുക്ക് 70% ഓഫിൽ കിട്ടും. അതായത് 200 സംതിങ് റുപ്പീസിന് നമുക്ക് 3 വാട്ടർ ബോട്ടിൽസ് ആണ് കിട്ടുന്നത്.